Hi friends, in the link of Valeria Lapatla Chi the Kambit in the Rip Three Vana, Kanachir another, and a tarpa that I elastic a vegetable model and either. Who do all carry a procurum chiridar loke, your sleeves wake are under the Nana Ninkither, Yanganana Chi the Kanana, Kanachir another, Valeria Lapatla the Ne, Taylor and the Larkum, Chi the Kambit in the Rithir and any the Doris to Punganachir another, for beautiful light Ganasramikia, Ninamaki the Angriana. Stitch it in the Edgana Noka, Valeria Lapatla and Mukhe the Gambatum. Pallarim Ganella sleeves a can like good the lamp of Pindapara model a can of Yukina. Pinane, Eros, a pop sleeve they can up the injure, the yellow letter to Nian at the other. As Namka, the Apolion, the Madakida. Or you bag the sleeve on anything can't chair another, and the sideless sleeve the egg in the apple and two pieces on our shoulder. The hold at the side of Madaku Shavana, the open at the side one. A be easy runner, some of the Madaki dandy there. Erakan Yan and Pinjan at three another. Linka the Lim Erakan good the vanilla or vanilla than Sergeant Kavana, cutting a cake or apple than Niana. Here Pathanam Ladi marking chain, the Ranjinger, the pole, Malon the mark either, Vikia. ഈ ഭാഗത്താണ് നമ്മൾ ചെറിയ ഞൊറി ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ ആം റൗണ്ട് മാർക്ക് ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഏകദേശം 8 ഇഞ്ച് ആണ് ആം റൗണ്ട് മാർക്ക് ചെയ്തു വെക്കുന്നത് അതേപോലെ ടേപ്പ് ഒന്ന് വെച്ചിട്ട് കറക്റ്റ് ആയ 8 ഇഞ്ച് ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുവാണ് കണ്ടില്ലേ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തു വെക്കുക അതിന് ശേഷം ആ മാർക്കിങ്ങിൽ നിന്ന് താഴേക്ക് ഒരു 3.5 ഇഞ്ചും മാർക്ക് ചെയ്തു വെക്കുക Tarfagata, Namaka elastic which would come to Bagavana. Eton Tariella on the region of Lot of Mighty and elastic can up in your retirement eterna, Pandan Digera, and the Marke another. Coodilla, I'm gonna puff it and the Kanagilum Coodilla, the Latiletama diago. Is that the ocean then a puffo get on the Ridilana? It read to Nili Cheddar Kumakata. Upon the year of Orsana, Namlicherry fleets it would another. And I put a very animal plates to together. As the Manislaga minute number on the cutty the wicking under the Makiru marking a lamb the cutty the reca. Tarfa number the apple in the cutty the two. Under you put a very animal in your read together than the Manislaga minute the Makuru serra and the cutty the wicker. I was leaving the cutting a kit under. നിമിണ്ട ഇലാസ്റ്റിക് ആണ് ഞാൻ 1/2 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് ആണ് എടുത്തിരിക്കുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പെട്ടെന്നൊന്നും ലൂസ് ആയി പോകത്തില്ലാത്ത രീതിയിലുള്ള നല്ല ഇലാസ്റ്റിക് തന്നെ നോക്കി എടുക്കുക ചെറിയ കട്ടി ഒക്കെയുള്ള ഇലാസ്റ്റിക് ആണത് അപ്പോൾ ഒരു 10 ഇഞ്ച് നീളം മതിയാവും അതിന് അത്യാവശ്യം എല്ലാ അളവുള്ളവർക്കും ഈ 10 ഇഞ്ചിന്റെ ആവശ്യമുള്ള ഇലാസ്റ്റിക് ആകുമ്പോൾ നന്നായിട്ട് വലിയുവല്ലേ ഒത്തിരി വണ്ണമുള്ളവർക്ക് അതിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ എടുത്താൽ മതി അപ്പോൾ ഞാൻ 10 ഇഞ്ച് ഇങ്ങനത്തെ പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ സൈഡിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതെന്ന് നോക്കാം ആദ്യം നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒന്ന് പ്ലേറ്റ്സ് ഇട്ട് എടുക്കാം ചെറിയ ഞുറി ആയിരിക്കും ഭംഗിയായിട്ട് ഇരിക്കുന്നത് കേട്ടോ അപ്പോൾ ഏറ്റവും ചെറിയ ഞുറി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക ഇതേപോലെ കൈ കൊണ്ട് ചെറുതായിട്ട് പ്ലേറ്റ്സ് ഇട്ട് എടുക്കുക ആ മാർക്കിംഗ് ഇരുന്നോട്ട് നമ്മളൊന്ന് നിർത്തിയാൽ മതിയാവും അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കുറച്ച് ഞുറി കിട്ടിയിട്ടുണ്ട് ഇനി നമ്മളിതിൻ്റെ സൈഡൊന്ന് മടക്കിയടിക്കാം താഴ്ഭാഗം ഒന്ന് മടക്കിയടിക്കാം അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അതേപോലെ നമ്മുടെ ഈ വലതുവശത്ത് കാണുന്ന ലൈക്കിലൊന്ന് ക്ലിക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത് അതേപോലെ കമൻറ്റ് ചെയ്യുക ബെൽ ബട്ടണെ ക്ലിക്ക് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഞാനത് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്
അപ്പോൾ ഇതേപോലെ നമ്മൾ താഴ്ഭാഗം ഒന്ന് മടക്കി എടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനിയാണ് നമ്മൾ താഴെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതുണ്ട്, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇലാസ്റ്റിക് വെച്ചെടുക്കുന്നത്. ഇതേപോലെ നെറ്റൊക്കെയാണ് വളരെ ഭംഗിയായിരിക്കും. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോഴേ ഇത് നല്ല വശമാണ്. അപ്പം നല്ല വശം അടിയിലാക്കിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇതേപോലെ നമുക്കൊന്ന് ആ തയ്യൽ തുമ്പിലേക്ക് ഇലാസ്റ്റിക് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഇലാസ്റ്റിക് ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ ആദ്യം ആ തുടങ്ങുന്ന ഭാഗവും നമുക്ക് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. അല്ലെങ്കിൽ നമ്മൾ വലിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വിട്ടുപോകും. 1.5 ഇഞ്ച് മുകളിലേക്കാണ് ഞാൻ ഇലാസ്റ്റിക് വെക്കുന്നത്. ഇതേപോലെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അതിനുശേഷം ആ 1.5 ഇഞ്ച് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ താഴേന്ന് മുകളിലേക്ക് ഇലാസ്റ്റിക് വരുന്നോടം വരെയുള്ള അകലമാണ് 1.5 ഇഞ്ച്. ഇതേപോലെ വെച്ചിട്ട് 2 സൈഡിലും കൈ ഇതേപോലെ വെച്ചിട്ട് ഇലാസ്റ്റിക് നല്ല രീതിയിലൊന്ന് വലിച്ചു പിടിക്കുക. കണ്ടോ, ഇതേപോലെ നല്ല രീതിയിലൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ നമ്മൾ ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പഫ് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള ഒരു പഫ് സ്ലീവ് കണ്ടില്ലേ. അപ്പോൾ നല്ല ഭംഗിയല്ലേ ഇത് കാണുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിലോ ഫ്രോക്കിലോ ഒക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ലീവാണ്. ഇനി ഇതിൻ്റെ സൈഡ് നമ്മളിതേപോലെ ഒന്ന് അടിച്ചെടുക്കാം. എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ നമ്മളൊന്ന് തിരിച്ചിടുക. നല്ല വശം അകത്താക്കിയിട്ട് നമ്മളിതേപോലെ ഒന്ന് തിരിച്ചിട്ടിട്ട് നമ്മൾ 1 ഇഞ്ചാണല്ലോ നമ്മൾ തയ്യൽ തുമ്പിട്ടിരിക്കുന്നത്. ആ 1 ഇഞ്ച് കറക്റ്റാക്കി ഇതേപോലെ നമുക്കറിയാമല്ലോ, അല്ലെങ്കിൽ ടേപ്പ് വെച്ച് നളം നോക്കി 1 ഇഞ്ച് കണക്കാക്കി നമുക്കിതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയാവും. ഉണ്ടോ, ഇതേപോലെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഫ് സ്ലീവിൻ്റെ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ലൈക്ക് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. കണ്ടില്ലേ, വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ലീവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.